അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്നേഹവാനും പരിശുദ്ധനുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, നിന്റെ തിരുസന്നിധിയിൽ ഞങ്ങളെ തന്നെ സമർപ്പിക്കുവാൻ ദൈവം ഞങ്ങൾക്ക് കൃപ നൽകിയല്ലോ. തിരുവചനത്തിന് കീഴിൽ ഞങ്ങളുടെ ജീവിതങ്ങളെ നയിക്കുവാൻ ഞങ്ങൾക്ക് കൃപ തന്നിരിക്കുന്നു. കർത്താവേ, തിരുവചനം ഞങ്ങളുടെ ജീവിതത്തിന് എന്നും ആധാരമായിരിക്കാൻ ദൈവമേ ഇടയാക്കി തീർക്കണമേ. ലോകത്തിൽ വെളിച്ചമായി ജീവിക്കാൻ ഞങ്ങളുടെ ദൗത്യം തിരിച്ചറിഞ്ഞുകൊണ്ട് ബോധപൂർവം നിലനിൽപ്പാൻ ദൈവം ഞങ്ങളെ സഹായിക്കണമേ. മറ്റുള്ളവർക്കായി സാക്ഷ്യമായി പ്രയോജനകരമായി ജീവിക്കാൻ ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ സാന്നിധ്യം അല്പസമയം അടികളോട് കൂടിയിരിക്കുന്നു. യേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ ഞങ്ങൾ യാചിക്കുന്നു. കൃപ തോന്നി പ്രാർത്ഥന കേൾക്കണമേ. ആമേൻ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. വീണ്ടും ഒരു പരിശുദ്ധ ദിനം കൂടെ ദൈവം ഞങ്ങൾക്ക് ധാരാളമായി നൽകിയിരിക്കുന്നു. ദൈവത്തെ സ്തുതിക്കുവാൻ, മഹത്വപ്പെടുത്തുവാൻ, ഭവനങ്ങളിലായിരുന്ന് ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കാനൊക്കെയും ദൈവം നമുക്ക് കൃപ നൽകി. ഈ നാളുകളിൽ ദൈവം നമ്മെ നയിക്കുന്ന, ശക്തീകരിക്കുന്ന വലിയ കൃപകളെ ഓർത്ത് ദൈവത്തിന് നമുക്ക് നന്ദി അർപ്പിക്കാം. തിരുവചന ധ്യാനത്തിന് നമുക്ക് ചെവി വളർക്കാം. എല്ലാ നാളും ദൈവം നമ്മെ പുലർത്തുന്നു, നമ്മെ ശക്തീകരിക്കുന്നു, നമുക്ക് രക്ഷകനായി കൂടെ നിൽക്കുന്നു. ഈ ദൈവത്തിൻ്റെ സാന്നിധ്യം, സംസർഗം, അഭിമുഖം അനുദിനവും നിലനിർത്തുവാൻ ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. ഇന്ന് നാം ചിന്തിക്കുന്ന വിഷയം ഉയർത്തെഴുന്നേറ്റ കർത്താവുമായിട്ടുള്ള സംസർഗം എന്നുള്ളതാണ്. ഉയർത്തെഴുന്നേറ്റ ക്രിസ്തുവുമായി നാം സംസർഗം പുലർത്തുന്നതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച്, യേശുക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവം, മരണം, ഉയർത്തെഴുന്നേൽപ്പ് എന്നിവയിലൂടെ മനുഷ്യർക്ക് ലഭ്യമായ അതിശ്രേഷ്ഠമായിട്ടുള്ള അനുഭവമാണ് ക്രിസ്തീയ ജീവിതം. പാപം കൊണ്ട് നഷ്ടമായി പോയ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധം, അല്ലെങ്കിൽ ഐക്യബോധം പരിശുദ്ധാത്മാവിൻ്റെ സജീവമായ പങ്കാളിത്തത്തിലൂടെ പുനഃസൃഷ്ടിക്കപ്പെടുമ്പോഴാണ് ക്രിസ്തുവിലുള്ള ജീവിതം അന്വർത്ഥമായി തീരുക. ഉയർത്ത കർത്താവുമായുള്ള വ്യക്തിപരമായ സംസർഗത്തിലൂടെ മാത്രമേ ക്രിസ്തീയ ജീവിതം ആരംഭിക്കുവാനും നിലനിർത്തുവാനും നമുക്ക് സാധിക്കുകയുള്ളൂ. ആയതുകൊണ്ട് ക്രിസ്തു എന്നോടുകൂടി ആയിരിക്കുന്നു, ഞാൻ ക്രിസ്തുവിനോട് കൂടി ആയിരിക്കുന്നു എന്ന വലിയ ഓർമ്മയുടെ ബോധ്യത്തിൻ്റെ അനുഭവത്തിൽ ക്രിസ്തുവായിട്ടുള്ള പങ്കാളിത്തം നിലനിർത്തുന്ന അനുഭവം ജീവിതത്തിൽ നമുക്ക് സാധ്യമായി തീരേണ്ടതുണ്ട്. ഇത് വിശ്വാസ അനുഭവവുമായിട്ടുള്ള ഒത്തുചേരൽ. രണ്ട് ചിന്തകളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഞാൻ പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ ചിന്ത, അനിശ്ചിതത്വത്തിൽ പ്രത്യാശ നൽകുന്ന കർത്താവിൻ്റെ സംസർഗത്തെ കുറിച്ചാണ്. അനിശ്ചിതത്വങ്ങളിൽ സ്വാന്തനം നൽകുന്ന, പ്രതീക്ഷ നൽകുന്ന, പ്രത്യാശ നൽകുന്ന കർത്താവിലെ സംസർഗത്തെ കുറിച്ച്. അനിശ്ചിതത്വം നിറഞ്ഞ ഒരു ലോക ചിത്രമാണ് നമ്മുടെ മുമ്പിൽ ഇന്ന് ഉള്ളത്. അതിന് ഏറ്റവും വലിയ ഉദാഹരണമാണല്ലോ COVID-19 എന്ന മഹാമാരിയുടെ പശ്ചാത്തലത്തിലായിരിക്കുന്ന, ലോക്ക്ഡൗണിലാക്കപ്പെട്ടിരിക്കുന്ന നമ്മുടെ ജീവിതം. ഈ തലമുറ ഒരു നാളും കണ്ടിട്ടില്ലാത്ത വലിയൊരു ദുരനുഭവം തന്നെയാണ് ഇത് എന്ന് പറയുന്നതിൽ അതിശയോക്തിയില്ല, തർക്കമില്ല. ഭരണകൂടങ്ങളെല്ലാം വളരെ ഗൗരവത്തോടുകൂടെ, ശ്രദ്ധയോടുകൂടെ നാടിൻ്റെ സംരക്ഷണത്തിനായിട്ട് പോരാടുന്നു. നാമും അതിന് ഐക്യദാർഢ്യം പുലർത്തിക്കൊണ്ട് ജീവിക്കുന്നു. ഒരു പുതുപുലരി നാളെ സാധ്യമാണെന്ന പ്രതീക്ഷയിലും പ്രാർത്ഥനയിലുമാണ് നാം ഓരോരുത്തരും ഇന്ന്. ഈ പ്രതീക്ഷ, പ്രത്യാശ നമുക്ക് പുതുജീവൻ നൽകുന്നു
സാരം. ദൈവം ഒരു നാളും തന്റെ ഭക്തരെ കൈവിടുകയില്ല എന്ന ബോധ്യം നമ്മിൽ ഉറയ്ക്കുമ്പോൾ നാം തളരുകയല്ല, വളരുകയാണ് എന്നർത്ഥം. കർത്താവുമായുള്ള വ്യക്തിപരമായിട്ടുള്ള സംസർഗം അനിശ്ചിതത്വങ്ങളുടെ നടുവിൽ വലിയ പ്രത്യാശ നമുക്ക് നൽകുന്നു എന്നുള്ളതാണ് നമ്മുടെ വിശ്വാസ ജീവിതത്തിന് ആധാരമായിരിക്കുന്നത്. പ്രത്യാശ നിർഭരമായ ജീവിതം നയിക്കുക. നാം വായിച്ചു കേട്ട സുവിശേഷ വേദഭാഗം ലൂക്കോസ് സുവിശേഷം 24-ാം അധ്യായം 13 മുതൽ 33 വരെയുള്ള വാക്യത്തിൽ വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അവിടെ നാം കാണും, എമ്മൗസിലേക്ക് പരാജിതരായി യാത്ര ചെയ്യുന്ന 2 ശിഷ്യന്മാർ. എമ്മൗസിലേക്കുള്ള അവരുടെ യാത്ര തീർത്തും അനിശ്ചിതത്വം നിറഞ്ഞതായിരുന്നു എന്ന് ആ വേദഭാഗങ്ങളിലൂടെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. കഴിഞ്ഞ ദിവസങ്ങളിൽ യെരുശലേമിൽ സംഭവിച്ചതൊന്നും തന്നെ അവർക്ക് ഉൾക്കൊള്ളുവാനായിട്ട് കഴിഞ്ഞില്ല എന്നുള്ളതാണ്. യേശുക്രിസ്തുവിന്റെ മരണം, ക്രൂശീകരണം ഒന്നും അവർക്ക് ഉൾക്കൊള്ളുവാനായിട്ട് കഴിഞ്ഞില്ല. അതിനുശേഷം കർത്താവായ യേശുക്രിസ്തു ഉയർത്തെഴുന്നേൽക്കും എന്ന ബോധം ഉള്ളിലിരിക്കെ തന്നെ 3-ാം നാൾ കല്ലറ തുറന്നു, യേശുവിനെ കണ്ടില്ല എന്ന സാക്ഷ്യം കേട്ട ഈ ശിഷ്യന്മാർ ഇതിനെ ഉൾക്കൊള്ളുവാൻ കഴിയാതെ ഓടി ഒളിക്കുവാനായിട്ട് ശ്രമിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. എന്നാൽ യാത്രാമധ്യത്തിൽ കർത്താവുമായിട്ടുള്ള സംസർഗം, അഭിമുഖ സംഭാഷണം അനിശ്ചിതത്വം നിറഞ്ഞ ഈ ശിഷ്യർക്ക് അവരുടെ ജീവിതത്തിൽ പ്രത്യാശ നൽകി എന്നുള്ളതാണ്. കൂടെ ചേർന്നവൻ ആരെന്നറിയാതെ അനേക ദൂരം നടന്നു നീങ്ങിയപ്പോഴും അവരുടെ പ്രത്യാശ അവരുടെ ജീവിതത്തിന് വെളിച്ചം കാണിച്ചിരുന്നില്ല. എന്നാൽ അപ്പമെടുത്ത് യേശുക്രിസ്തു അവർക്ക് നൽകിയതിലൂടെ അവരുടെ ഉൾക്കണ്ണ് തുറന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അതുകൊണ്ട് അനിശ്ചിതത്വം നിറഞ്ഞ അവർക്ക് അവരുടെ പ്രത്യാശ നിർഭരമായിട്ടുള്ള അനുഭവങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് മടങ്ങി പോകുവാനായിട്ട് അവർക്ക് സാധിച്ചു എന്നുള്ളതാണ്. എല്ലാം അവസാനിച്ചു എന്ന് കരുതുന്നതല്ല പ്രത്യാശ, മറിച്ച് ഒരു പുതുക്കം സാധ്യമാണെന്ന അവബോധമാണ് പ്രത്യാശ എന്ന് പറയുന്നത്. ഇന്നാളുകളിൽ കർത്താവിൽ പ്രത്യാശ അർപ്പിച്ചുകൊണ്ട് ഒരു പുത്തൻ പുലരിക്കായി നമുക്ക് കാത്തിരിക്കാം. സകലവും കഴിഞ്ഞു പോകും, അനിശ്ചിതത്വവും ഇല്ലാതെയാകും. ഒരു പുതുപുലരി, സമാധാനമുള്ള ജീവിതാനുഭവം നമുക്ക് ലഭ്യമാകുമെന്ന തിരിച്ചറിവോടുകൂടെ, ഈ കാത്തിരിപ്പോടുകൂടെ, പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ആയിരിക്കാം. അനിശ്ചിതത്വങ്ങളിൽ നമ്മെ കൈവിടാത്ത ഒരു കർത്താവുണ്ടെന്ന ബോധ്യത്തിൽ വിശ്വാസത്തോടുകൂടെ നിലനിൽക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ ചിന്ത ദൗത്യത്തിലേക്ക് നയിക്കുന്ന കർത്താവിന്റെ സംസർഗമാണ്. നമ്മെ ദൗത്യത്തിലേക്ക് നയിക്കുന്ന കർത്താവിന്റെ സംസർഗം. യെരുശലേമിൽ നിന്ന് എമ്മൗസിലേക്കുള്ള ശിഷ്യന്മാരുടെ യാത്ര ദൗത്യത്തിൽ നിന്നുള്ള ഒരു ഒളിച്ചോട്ടമായിരുന്നു എന്ന് വേണമെങ്കിൽ തീർച്ചയായും നമുക്ക് പറയുവാനായിട്ട് കഴിയും. എന്നാൽ കർത്താവുമായുള്ള സംസർഗം തങ്ങളുടെ ദൗത്യത്തിന് പുതിയ അവബോധം നൽകുകയാണ്. അപ്പമെടുത്ത് വാഴ്ത്തി നുറുക്കി പ്ലേറ്റിൽ വീണ ഉടനെ തന്റെ ശിഷ്യന്മാർക്ക് ഉൾക്കണ്ണ് തുറക്കപ്പെടുന്നു എന്ന്. ഉൾക്കണ്ണ് തുറക്കപ്പെട്ടവർ തങ്ങളുടെ യഥാർത്ഥ ദൗത്യത്തിലേക്ക് തിരിച്ചു നടക്കുന്ന ഒരു ജീവിതാനുഭവം നമുക്ക് അവിടെ കാണുവാനായിട്ട് കഴിയും. മറ്റുള്ളവരോട് ഉയർത്ത കർത്താവുമായിട്ടുള്ള തങ്ങളുടെ സംസർഗത്തെക്കുറിച്ച്, ബോധ്യത്തെക്കുറിച്ച് സാക്ഷിക്കുന്ന ഈ 2 ശിഷ്യന്മാരെ നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. ഓർക്കുക, ദൗത്യത്തിനായി വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. സാക്ഷ്യത്തിനായി വിളിക്കപ്പെട്ടവരാണ് നാം ഓരോരുത്തരും. ധൈര്യം ക്ഷയിക്കുന്ന ഇടങ്ങളിൽ ധൈര്യം നൽകുവാൻ, പ്രതീക്ഷ നഷ്ടമാകുന്ന ഇടങ്ങളിൽ പ്രതീക്ഷ നൽകുവാൻ ദൈവം നമ്മെ ഈ സമൂഹത്തിൽ ആക്കി വെച്ചിരിക്കുന്നു. രോഗം ഒരു നാളും നമ്മെ തളർത്തുകയല്ല, അതിജീവിക്കുവാൻ നമ്മെ പഠിപ്പിക്കുകയാണ്. ഉണർവുള്ളവരായി പോരാടുവാൻ നമ്മെ ശീലിപ്പിക്കുകയാണ്. ഈ ലോക്ക്ഡൗൺ കാലം നമ്മെ ഏറെ ചിന്തിപ്പിച്ച ദിനങ്ങളായിരുന്നുവല്ലോ. നഷ്ടപ്പെട്ടു പോയ പലതും തിരിച്ചു പിടിക്കുവാൻ അനേകർക്ക് സാധിച്ചു എന്നുള്ളത് തന്നെ വലിയ ഉദാഹരണമാണ്. പഴമയുടെ നഷ്ടപ്പെട്ടു പോയ ജീവിതാനുഭവങ്ങളെ തിരിച്ചു കൊണ്ടുവരുവാൻ, പരസ്പര സമ്പർക്കത്തിലൂടെ, സംസർഗത്തിലൂടെ ജീവിതം കരുപിടിപ്പിക്കുവാനായിട്ട് ശ്രമിക്കുന്ന സമൂഹത്തെ നമുക്കിന്ന് കൺമുമ്പിൽ കാണുവാനായിട്ട് കഴിയും.
സമയമില്ലായ്മയുടെ കണക്ക് നിരത്തി വെച്ചിരുന്ന നാം സമയം കളയുവാൻ പാടുപെടുന്ന സാഹചര്യം, സമയം തള്ളി നീക്കുവാൻ പെടാപ്പാടുപെടുന്ന ഒരു സാഹചര്യം ഉടലെടുത്തിരിക്കുന്നു. ബന്ധങ്ങൾക്ക് മൂല്യം നഷ്ടമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ബന്ധങ്ങളാണ് ശക്തി എന്ന് പഠിക്കുവാനായിട്ട് നാം ശ്രമിച്ചു. ദേവാലയ ആരാധനയെ തുച്ഛീകരിച്ച് നടന്ന നിമിഷങ്ങളിൽ അത്തരം നിമിഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ അടച്ചിട്ട ദേവാലയങ്ങളെ ഓർത്ത് നാം ഇന്ന് വിതുമ്പുന്ന അനുഭവത്തിൽ നിലനിൽക്കുന്നു. അതുകൊണ്ട് ഉയർത്തെഴുന്നേറ്റ കർത്താവുമായുള്ള സംസർഗം നമ്മെ അനിശ്ചിതത്വങ്ങളിൽ നിന്നും വിടുവിച്ച് പ്രത്യാശയിൽ ജീവിക്കുവാൻ നമ്മെ സഹായിക്കുന്നു എന്നുള്ളതാണ്. ഉയർത്തെഴുന്നേറ്റ കർത്താവുമായുള്ള സംസർഗം ദൗത്യ ജീവിതത്തിലേക്ക് നമ്മെ വഴി നടത്തുന്നു എന്നുള്ളതാണ്. ദൈവവുമായിട്ടുള്ള നിരന്തര ബന്ധം നിലനിർത്തിക്കൊണ്ട് ജീവിതം നയിക്കുവാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഈ കർത്താവുമായിട്ടുള്ള സംസർഗം ബലഹീനമായ അനുഭവങ്ങളിൽ നമ്മെ ശക്തീകരിക്കുവാൻ പ്രാപ്തമാണ്. നമുക്ക് പ്രത്യാശയോടുകൂടെ ജീവിക്കുവാൻ കഴിയുമ്പോഴാണ് ഈ ലോക്ക്ഡൗൺ കാലം ഏറ്റവും പ്രയോജനകരമാക്കി തീർക്കുവാനായിട്ട് നമുക്ക് കഴിയുക. വരുന്നാല പുത്തൻ ജീവിതാനുഭവങ്ങൾക്കായിട്ട് ഒരുക്കമുള്ളവരായി നമുക്ക് ജീവിക്കുവാൻ. കർത്താവുമായിട്ടുള്ള സംസർഗം നമ്മുടെ കണ്ണു തുറപ്പിക്കുന്ന അനുഭവമാണ് എന്ന് തിരിച്ചറിയുവാൻ, ഉൾക്കണ്ടുകൊണ്ട് സകലതും കാണുവാനായിട്ടുള്ള ബോധ്യമാണ് എന്ന് തിരിച്ചറിയുവാൻ നമുക്ക് സാധിക്കട്ടെ. എമ്മോസ് ശിഷ്യന്മാര് തങ്ങളോട് കൂടെ വഴിയിൽ വെച്ച് കൂടിയവരെ തിരിച്ചറിഞ്ഞതേയില്ല. എന്നാൽ ഒടുവിൽ അപ്പം നുറുക്കി നൽകിയപ്പോൾ തങ്ങളുടെ കണ്ണു തുറന്ന് തങ്ങളുടെ അനിശ്ചിതത്വത്തിൽ നിന്നും പ്രത്യാശയോടുകൂടി ദൗത്യത്തിലേക്ക് തിരിഞ്ഞു നടക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. നാം ഇന്ന് തിരുവത്താഴ ശുശ്രൂഷയിലെ പങ്കാളിത്തം, കർത്താവുമായിട്ടുള്ള സംസർഗം ഏറെ മിസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് നമ്മുടെ ഹൃദയങ്ങളിൽ കർത്താവിന്റെ നുറുക്കപ്പെട്ടതും ഒഴുക്കപ്പെട്ടതുമായിട്ടുള്ള ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ട് പ്രത്യാശയോടുകൂടെ നമ്മുടെ ദൗത്യം നമുക്ക് നിറവേറ്റാം. കർത്താവ് അതിനായിട്ട് നമ്മെ സഹായിക്കട്ടെ. വിശുദ്ധ അനുഭവത്തോടുകൂടെ, പൂർണ്ണതയുടെ അനുഭവത്തോടുകൂടെ, പ്രത്യാശ നിറഞ്ഞവരായി ഈ അനിശ്ചിതത്വം നിറഞ്ഞ കാലഘട്ടത്തിൽ ഈ മഹാമാരിയെ അതിജീവിക്കുവാൻ നമ്മുടെ ദൗത്യം മറ്റുള്ളവരെ ദൃഢപ്പെടുത്തുന്നതാണ്, ശക്തിപ്പെടുത്തുന്നതാണ്, പ്രബലപ്പെടുത്തുന്നതാണെന്ന ഓർമ്മയോടുകൂടെ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മുടെ സാക്ഷ്യം നിലനിർത്തുവാൻ, ദൗത്യം ഉപയോഗപ്രദമാക്കുവാനൊക്കെയും ദൈവം നമ്മെ സഹായിക്കുമാറാകട്ടെ. എല്ലാ നാളും സമാധാനത്തിൽ നിലനിൽപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ.